ഇതൊരു 32 ഇഞ്ച് ഐബെല്ലിൻ്റെ LED TV ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് കാണിച്ചില്ല. ഇതിൻ്റെ സ്ക്രീൻ ഇങ്ങനെയാണ് കാണുന്നത്. ഇതാണ് ഈ TV-യുടെ കംപ്ലൈൻറ്റ്. ഇത് പാനൽ കംപ്ലൈൻ്റ് ആണ്. നമ്മൾ ഈ പാനൽ റിപ്പയർ ചെയ്തിട്ടുള്ള വീഡിയോ ഇടാം. ഇപ്പം നമ്മുടെ LED TV റെഡി ആയിട്ടുണ്ട്. എൻ്റെ പാനൽ ഇൻറ്റേർണൽ ഷോട്ടിങ് ആയിരുന്നു. ഇൻറ്റേർണൽ ഷോട്ടിങ് നമ്മൾ മാറ്റി പാനൽ റിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ട ഐബെല്ല് സെറ്റ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്.